ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും R&B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളുടെ ബഡ്ജീസ് കുളിക്കാറുണ്ടോ? ഈ ബഡ്ജീസ് വെള്ളത്തിലിറങ്ങി നീന്തി കുളിക്കുമെന്ന് നിങ്ങൾക്കറിയാമോ? പിന്നെ ബഡ്ജീസ് കുളിക്കുന്നത് എന്തിനാണെന്ന് അത് നിങ്ങൾക്കറിയാമോ? ഈ നെസ്റ്റ് ഔട്ടായിട്ട് 2 ആഴ്ച മാത്രം പ്രായമായ എൻ്റെ ചിക്സാണ് ഈ വെള്ളത്തിലിറങ്ങി നീന്തി കുളിക്കുന്നത്. നമ്മൾ ഈ 2-3 വയസ്സൊക്കെയുള്ള മക്കളെ തോട്ടിലോ പുഴയിലോ അല്ലെങ്കിൽ സ്വിമ്മിംഗ് പൂളിലോ ഒക്കെ കൊണ്ടുപോയാൽ, അതൊന്നും അല്ലെങ്കിൽ ഒരു ബേസിനിൽ നിറച്ചും വെള്ളം വെച്ചിട്ട് അതിനുള്ളിൽ അവരെ പിടിച്ചിരുത്തിയാൽ അവരുടെ സന്തോഷം കണ്ടിട്ടില്ല. അതേ അവസ്ഥയാണ് ഇവിടെ ഈ ചിക്സിനുള്ളത്. മുൻപ് ഞാൻ ഈ ഫാൻ കേജിൽ ഇവയെ ഇട്ടിരുന്നപ്പോൾ, അപ്പോൾ ഇതിലും ചെറിയൊരു പാത്രമായിരുന്നു ഞാൻ വെള്ളം വയ്ക്കാൻ വേണ്ടി അതിൽ വെച്ചിരുന്നത്, അതാ ഈ കാണുന്ന പോലെ. അപ്പോൾ ആ പാത്രത്തിൽ ഇതുപോലെ വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ എല്ലാവരും ഇതിൻ്റെ ഷവറിൻ്റെ കീഴിൽ നിന്ന് കുളിക്കാൻ വേണ്ടിയിട്ട് ലൈനായിട്ട് വരുമായിരുന്നു. എന്നാൽ ഈ വലിയ ബേഡ്സിന് വെള്ളത്തിലിറങ്ങാൻ കുറച്ച് മടിയുണ്ട് കേട്ടോ, നമ്മളിൽ പലരെയും പോലെ. എന്നാൽ അവരും വർഷത്തിൽ 2 തവണ വരുന്ന ഒരു മോൾട്ടിംഗ് സ്റ്റേജ് ഉണ്ട്. ആ സമയത്ത് വെള്ളത്തിലിറങ്ങാൻ ഇഷ്ടപ്പെടും. ഈ മോൾട്ടിംഗ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നിങ്ങൾക്കറിയാവോ? ഈ തൂവൽ പൊഴിച്ചിട്ട് പുതിയ തൂവൽ വരുന്ന സമയമാണ് ഈ മോൾട്ടിംഗ് എന്ന് പറയുന്നത്. ചിക്സിന് ഏകദേശം 3 മുതൽ 4 മാസത്തിനുള്ളിൽ ആദ്യത്തെ മോൾട്ടിങ് നടക്കും. വലിയ ബേഡ്സിനാണെങ്കിൽ വർഷത്തിൽ 2 തവണ ഒരു 6 മാസം കൂടുമ്പോഴൊക്കെ ഈ മോൾട്ടിങ് നടക്കും. ആ സമയത്ത് വരുന്ന പുതിയ തൂവലിൽ ഒരുതരം വാക്സ്, ഈ മെഴുകു പോലെ ഒരു ആവരണം ഉണ്ടാവും. അപ്പോൾ അത് ഇവർക്ക് ഭയങ്കര അസ്വസ്ഥതയൊക്കെ ഉണ്ടാക്കുന്ന ഒരു സംഗതിയാണ്. അപ്പോൾ ആ സമയത്ത് ഇവർ ബേഡ്സ് വെള്ളത്തിലിറങ്ങി എന്നിട്ട് അവിടുന്ന് കരയ്ക്ക് കയറി ഇരുന്നിട്ട് കൊക്ക് കൊണ്ട് ഈ തൂവലെല്ലാം ഗ്രൂം ചെയ്തെടുക്കും. അപ്പോൾ ചിലർ സ്വയം ചെയ്യുന്നത് കാണാം, ചിലർ തൊട്ടപ്പുറത്തിരിക്കുന്നവരെ ഇങ്ങനെ ഗ്രൂം ചെയ്ത് കൊടുക്കുന്നത് കാണാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇവർ ആ സമയത്ത് വെള്ളത്തിലിറങ്ങുന്നത്. പിന്നെ ഈ വേനൽക്കാലത്ത് ഈ ബേഡ്സ് ചിറകൊക്കെ ഇങ്ങനെ കുറച്ച് അകത്തി പിടിച്ച് പിന്നെ വാ തുറന്ന് ഇങ്ങനെ കിതയ്ക്കുന്ന പോലെ ഇരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അത് ഈ ബേഡ്സിൻ്റെ ശരീരത്തിൻ്റെ ചൂട് കൂടുന്നത് കൊണ്ടാണ്. അപ്പോൾ അവർ ചൂട് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ചിറക് അകത്തി പിടിച്ചിട്ട് വായിലൂടെ ഇങ്ങനെ ശ്വാസം എടുക്കുന്നത്. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം, ഒരു സ്പ്രേയർ എടുത്തിട്ട് അതിൻ്റെ അകത്ത് നല്ല ശുദ്ധമായ ജലം നിറച്ചിട്ട് ഇതിൻ്റെ മേലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ചില ബേഡ്സ് നല്ലോണം തലയൊക്കെ കുടഞ്ഞ് നമ്മൾ സ്പ്രേ ചെയ്യുന്നതിൻ്റെ അടുത്ത് വന്നിരിക്കും. അടുത്ത് വന്നിട്ട് ശരീരത്തിൻ്റെ എല്ലാ ഭാഗവും അവർ കാണിച്ചു തരും, ഇങ്ങോട്ട് ഒഴിച്ചോ സ്പ്രേ ചെയ്തോ എന്ന് പറഞ്ഞിട്ട്. എന്നാൽ ചില ബേഡ്സ് ഓടി ചട്ടിക്കകത്ത് കയറും. അത് മുട്ടയ്ക്ക് അടയിരിക്കുന്ന ബേഡ്സ് ആയിരിക്കും അങ്ങനെ ഓടി ചട്ടിക്കകത്തേക്ക് പോകുന്നത്. അപ്പോൾ ഇങ്ങനെ വേനൽക്കാലത്ത് നമ്മൾ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. അതുകൂടാതെ കൂട്ടിൻ്റെ ഉള്ളിൽ ഒരു വലിയ പാത്രത്തിൽ വെള്ളവും ഏത് സമയത്തും വെച്ച് കൊടുക്കണം. അതിന് ആവശ്യമുള്ള സമയത്ത് ബേഡ്സിന് ഇറങ്ങി കുളിക്കാൻ വേണ്ടിയിട്ടാണിത്. പിന്നെ ഈ വെള്ളം ദിവസവും മാറ്റണം കേട്ടോ, മാറ്റി പുതിയ വെള്ളം വയ്ക്കണം. കാരണം ഈ വെള്ളം തന്നെയാണ് അവർ കുടിക്കാൻ വേണ്ടിയിട്ടും ഉപയോഗിക്കുന്നത്. പിന്നെ ഈ ബ്രീഡിംഗ് കേജിൻ്റെ അകത്ത് മുട്ടയ്ക്ക് അടയിരിക്കുന്ന ബേഡ്സ് ഉള്ള കൂട്ടിൽ നമ്മൾ ഒരു പാത്രത്തിൽ ഇതുപോലെ വെള്ളം എപ്പോഴും വെച്ചിരിക്കണം. അത് ബേഡ്സിന് കുടിക്കാൻ വേണ്ടിയിട്ടും പിന്നെ ഈ ചട്ടിക്കകത്ത് അടയിരിക്കുന്ന ബേഡ്സിൻ്റെ ശരീരത്തിലെ ടെമ്പറേച്ചർ ചിലപ്പോൾ ഇങ്ങനെ ക്രമാതീതമായിട്ട് കൂടാറുണ്ട്. അപ്പോൾ ആ ചൂട് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫീമെയിൽ പുറത്തിറങ്ങി ഇങ്ങനെ വെള്ളത്തിലിറങ്ങിയിട്ട് അല്പസമയം കഴിഞ്ഞിട്ട് തിരിച്ച് കയറിപ്പോകുന്നത് കാണാം. അത് അങ്ങനെയാണ് ശരീരത്തിൻ്റെ ആ ടെമ്പറേച്ചർ ബാലൻസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ബേഡ്സിൻ്റെ കൂട്ടിൽ കുടിക്കാൻ പാകത്തിന് മാത്രം ചെറിയ പാത്രങ്ങളിലൊക്കെ വെള്ളം വയ്ക്കുന്നവർ ഇനി മുതൽ ശ്രദ്ധിക്കുക. ഇനി മുതൽ നിങ്ങളുടെ ബഡ്ജീസിൻ്റെ കൂട്ടിൽ ഇതുപോലെ ഒരു കുറച്ച് വലിയ പാത്രത്തിൽ വെള്ളം വയ്ക്കുക. എന്നിട്ട് നോക്കുക ആരൊക്കെയാണ് ആ വെള്ളത്തിൽ ഇറങ്ങി കുളിക്കുന്നത്, ആരൊക്കെയാണ് നീന്തുന്നത് എന്നൊക്കെ. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കണം കേട്ടോ, ഈ കുഞ്ഞുങ്ങളിരിക്കുന്ന ചട്ടിയുടെ നേരെ താഴെ കൊണ്ടുപോയിട്ട് ഇതുപോലെയുള്ള പാത്രം വെക്കരുത്. കാരണം കുഞ്ഞുങ്ങൾ ചിലപ്പോൾ ചട്ടിക്കകത്തുനിന്ന് താഴേക്കൊക്കെ വീഴാൻ സാധ്യതയുണ്ട്. അങ്ങനെ വീഴുമ്പോൾ ഈ വെള്ളത്തിലേക്ക് വീണിട്ടുണ്ടെങ്കിൽ അത് ശ്വാസം കിട്ടാതെ ചത്തുപോകാൻ സാധ്യതയുണ്ട്. അതല്ലെങ്കിൽ പിന്നെ നമുക്ക് വീണ്ടും എടുത്തിട്ട് കുഞ്ഞിനെ ചട്ടിക്കകത്ത് വയ്ക്കാം, അത് രക്ഷപ്പെടും. ആ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ ഒരു കമൻറ്റ് വന്നത് ഓർത്തത്. ഒന്നല്ല 1-2 പേര് ചോദിച്ചിരുന്നു എന്നോട്, എന്തിനാണ് ഞാൻ ഈ ബ്രീഡിംഗ് കേജിൽ ചട്ടി ഇതുപോലെ ഇത്രയ്ക്കും ചെരിച്ച് വെച്ചിരിക്കുന്നത്, അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ചട്ടിക്കകത്ത് സ്പേസ് കുറയില്ലേ എന്ന് പലരും ചോദിച്ചിരുന്നു. അപ്പോൾ അതിനുള്ള ഉത്തരം ഞാൻ പറയുകയാണ്. ഒന്ന്, ചട്ടി ഇങ്ങനെ ചെരിച്ച് വെക്കുന്നത് കൊണ്ട് ഉള്ളിലുള്ള സ്പേസ് കുറയുകയില്ല. മാത്രവുമല്ല
അതിൻ്റെ ഉള്ളിൽ ഈ മുട്ട 5-6 മുട്ടകൾ ഇട്ടിട്ട് അടയിരിക്കുമ്പോൾ അത് മുട്ട അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിപ്പോകാതെ ഒരേ സ്ഥലത്തിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ചെരിച്ച് വെക്കുന്നത് സഹായിക്കും. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾ വിരിഞ്ഞു കഴിഞ്ഞാൽ ഈ കുഞ്ഞുങ്ങൾ ഈ ചട്ടിക്കകത്തൂടെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടക്കും. അപ്പോൾ നടക്കുന്ന സമയത്ത് ഇത് ആ വായിൽ കൂടെ താഴേക്ക് വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പ്രധാനമായിട്ടും ചട്ടി ഇത്രയ്ക്ക് ചെരിച്ച് വെക്കുന്നത്, അതിൻ്റെ ആ ഒരു ഹോള് മേൽഭാഗത്തേക്ക് ആക്കി വെക്കുന്നത്. അതുകൊണ്ട് സ്പേസ് ഒട്ടും കുറയുകയില്ല, ഗുണമേ ഉള്ളൂ. ആ കാര്യം നിങ്ങൾ ഓർക്കുക. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങളിപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ദയവായിട്ട് ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല നല്ല വീഡിയോകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരാനായിട്ട് ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ പുതിയ നല്ലൊരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതുവരെ എല്ലാവർക്കും ബൈ.